Hi, hello friends. Welcome to our channel Furniture and Appliances KL32. ഞാൻ രീഷ്മ ദിബു. ഇന്ന് നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഇലക്ട്രോണിക് ഉപകരണത്തെക്കുറിച്ച് സംസാരിക്കാം. അതായത് AC. ഇപ്പോൾ നമുക്ക് ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ AC വാങ്ങാനായിട്ട് നമ്മൾ തീരുമാനിക്കുമ്പോൾ നമുക്ക് കുറേ സംശയങ്ങൾ നമുക്ക് ഉണ്ടാവാം. ചേർത്തല വൈറ്റ് മാർട്ടിൽ നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം നോൺ ഇൻവെർട്ടർ AC ആണോ ഇൻവെർട്ടർ AC ആണോ നല്ലത് എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻവെർട്ടർ AC ആണ് നല്ലത്. കാര്യം ഇൻവെർട്ടർ ACയിൽ പവർ കൺസപ്ഷൻ വളരെ കുറവാണ്. തന്നെയല്ല, നോൺ ഇൻവെർട്ടർ ACകൾ ഇപ്പോൾ പൊതുവെ കമ്പനികൾ പ്രൊഡക്ഷൻ നിർത്തിക്കൊണ്ടിരിക്കും. ഭാവിയിൽ അതിൻ്റെ സ്പെയർ പാർട്സ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ ഇൻവെർട്ടർ AC ആണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ലും കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്നത്തെ കാലത്തേക്ക് ഇൻവെർട്ടർ AC തന്നെയായിരിക്കും നല്ലത്. 100 സ്ക്വയർ ഫീറ്റുള്ള ഒരു മുറിക്ക് 1 ടൺ ഇൻവെർട്ടർ AC എന്നുള്ളതാണ് ശരിയായ കണക്ക്. പക്ഷേ നമുക്കിപ്പോൾ മാർക്കറ്റിൽ കൺവെർട്ടബിൾ ACs അവൈലബിൾ ആണ്. കൺവെർട്ടബിൾ ACs ഒരു 2 ടണ്ണുള്ള ഒരു കൺവെർട്ടബിൾ AC നമ്മൾ വാങ്ങിച്ചാൽ നമുക്കത് 1.5 ടൺ 1 ടൺ 0.8 ടൺ എന്നിങ്ങനെ നമുക്ക് മാറ്റി ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ കാലാവസ്ഥയിൽ വീടിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള മുറികളിൽ ഉച്ചകഴിഞ്ഞ് ചൂട് കൂടുതലായിരിക്കും. അവിടെ നമുക്ക് ഒരു 100 സ്ക്വയർ ഫീറ്റിൻ്റെ മുറിയാണെങ്കിൽ പോലും നമുക്ക് അവിടെ 1.5 ടൺ ഇട്ടാൽ നമുക്ക് കുറച്ചുകൂടി കൂളിംഗ് കിട്ടും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വൈഫൈ ACs അവൈലബിൾ ആണ്. വൈഫൈ ACസിൽ മൊബൈലിൽ നമുക്ക് ഓണാക്കാനും ഓഫ് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ നമ്മൾ വീട്ടിൽ വരണതിന് മുമ്പേ കുറച്ച് മുമ്പേ AC ഓണാക്കിയിടാം. നമുക്കൊരു തണുത്ത അറ്റ്മോസ്ഫിയറിലേക്ക് അപ്പോൾ വീട്ടിലേക്ക് നമുക്ക് കയറാൻ പറ്റും. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ACകൾക്ക് കറണ്ട് കൺസപ്ഷൻ കുറവാണെങ്കിലും 3 സ്റ്റാർ ACകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. കാരണം അതിന് അഫോർഡബിൾ മാർക്കറ്റ് റേറ്റാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ACകൾ എല്ലാം തന്നെ കോപ്പർ കോയിലാണ് ഉപയോഗിക്കുന്നത്. ആയതിനാൽ കംപ്ലൈൻറ്റ്സ് തീരെ കുറവാണ്. മറ്റൊരു പ്രധാന കാര്യം ACയിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് R32 ആണെന്നതാണ്. ഇത് ഓസോൺ ലെയറിന് ദോഷം ചെയ്യുന്നില്ല. അതിനാൽ വളരെ ഇക്കോ ഫ്രണ്ട്ലിയാണ്. സാംസങ്, വേൾപൂൾ, LG, ലോയിഡ്, വോൾട്ടാസ്, ഗോദ്രേജ്, ഹുണ്ടായ്, ഹയർ തുടങ്ങി ഒട്ടനവധി ബ്രാൻഡുകൾ തങ്ങളുടെ വൈവിധ്യമാർന്ന മോഡലുകളുമായി വിപണിയിലുണ്ട്. ഇവയിൽ നിന്നും നിങ്ങൾക്കിഷ്ടമുള്ള ഫീച്ചേഴ്സോടുകൂടിയ പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുക എന്നതാണ് ഒരു കസ്റ്റമർ എന്ന നിലയിൽ നിങ്ങൾക്കുള്ള വെല്ലുവിളി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദിസ് ഈസ് രീഷ്മ ദിബു, ME ഫർണിച്ചർ ആൻഡ് ട്രേഡേഴ്സ്, ചേർത്തല. ഇനിയൊരു വീഡിയോയുമായി കാണുന്നവരേക്ക് ബൈ ബൈ.